ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. 6-7 മാസം മുമ്പ് നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ചെയ്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ട്. അങ്ങനെ നമുക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ് അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യുമെന്ന് വെച്ചിട്ട് അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ സമയം കിട്ടുന്ന അനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ 6-7 മാസം കഴിഞ്ഞിരിക്കുകയാണ്, ഞങ്ങളടുത്തൊരു ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെയും വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഓറഞ്ച്, പച്ച, മഞ്ഞ നിറങ്ങളാൽ സൂര്യശോഭ പോലെ ശരീരത്തിൽ ആവാഹിച്ചിരിക്കുന്ന തത്ത ഇനമാണ് സൺകുണൂറുകൾ. കുണൂർ ഇനത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ളത് ഈ സൺകുണൂർ തന്നെയാണ്. കറുത്ത ചുണ്ടും കണ്ണിന് ചുറ്റും വെള്ള വളയം, നീളമേറിയ വാൽ എന്നിവയാണ് സൺകുണൂറിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് വശത്തും ചെറിയ രീതിയിൽ പച്ച തൂവലും നമുക്ക് കാണാനായിട്ട് പറ്റും. തത്തകളിൽ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ ചില ഇനങ്ങൾക്ക് മാത്രമേ കണ്ടാൽ മനസ്സിലാവാനായിട്ട് പറ്റുകയുള്ളൂ. ചിലത് കണ്ടാൽ പോലും മനസ്സിലാവാൻ ചാൻസ് കുറവാണ്. കൺഫേം ആയിട്ട് പറയാനായിട്ട് പറ്റില്ല. സൺകുണൂറുകളിൽ തലയുടെ ആകൃതിയും വലിപ്പവും നോക്കി ലിംഗനിർണയം നടത്താൻ 100% കൃത്യതയോടെ പറയാനായിട്ട് പറ്റിയില്ല. 100% ചെയ്യണമെങ്കിൽ നമുക്ക് DNA പരിശോധിക്കാവുന്നതാണ്. കളിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരായതിനാൽ കളിക്കാൻ വ്യത്യസ്തമായിട്ടുള്ള കളിപ്പാട്ടങ്ങൾ നമുക്ക് ഈ കൂടിൻ്റെ അകത്ത് വയ്ക്കാവുന്നതാണ്. ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളോ കയറുകളോ അതിൻ്റെ അകത്ത് നമുക്ക് വയ്ക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് വെച്ചിട്ടുള്ള സാധനങ്ങൾ അതിൻ്റെ അകത്ത് വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. പറക്കാൻ കൂടുതൽ സൗകര്യം നൽകുന്നതിനായി വീതി കുറച്ച് നീളത്തിലുള്ള കൂടുകളാണ് ഇതിന് വെച്ച് കൊടുക്കേണ്ടത്. 6 അടി നീളവും 3 അടി വീതിയും 4 അടി ഉയരവുമുള്ള കൂടാണ് നിർമ്മിക്കേണ്ടത്. നമ്മുടെ ഈ കിളിക്ക് പറക്കലിന് തടസ്സപ്പെടുത്താതിരിക്കാൻ ഇരിപ്പിടം നിർമ്മിച്ച് കൊടുക്കാവുന്നതാണ്. രണ്ട് വശത്തും ക്രമീകരിക്കാവുന്നതാണ്. പയർവർഗ്ഗങ്ങൾ, പഴം, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവയാണ് ഈ കുണൂറിൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത്. ഇവ നമ്മുടെ കിളിക്ക് 3 നേരം വേണമെങ്കിലും കൊടുക്കാം. പയർവർഗ്ഗം മുളപ്പിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. പഴങ്ങൾ കൂടുതൽ നൽകുന്നതിന് പകരം പച്ചക്കറികൾ നൽകിയാൽ ആവശ്യമായി പോഷകങ്ങൾ അതിന് കിട്ടാവുന്നതാണ്. അതുകൊണ്ട് പച്ചക്കറികൾ കൂടുതൽ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല നമ്മുടെ ഈ സൺകുണൂർ എന്ന വീടിന്. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനായിട്ട് പഴവർഗ്ഗങ്ങൾ കുറയ്ക്കാം. എന്നാൽ അധികം പുഴുപ്പില്ലാത്ത ഭക്ഷണങ്ങൾ നമ്മുടെ കിളികൾക്ക് കൊടുക്കാവുന്നതാണ്. നമ്മുടെ അക്വേറിയം ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന മിക്സ് ഫുഡ് നമ്മുടെ ഈ കിളികൾക്ക് കൊടുക്കാവുന്നതാണ്. ഒട്ടേറെ ധാന്യങ്ങൾ ഉൾപ്പെടുത്തിയ മിക്സ് ഫുഡാണ് അതിനെ പറയുന്നത്. നമ്മുടെ അക്വേറിയം ഷോപ്പിലൊക്കെ അത് വാങ്ങാനായിട്ട് കിട്ടും. വർഷത്തിൽ 3 തവണ നമ്മുടെ ഈ കുണൂർ എഗ്ഗ് ചെയ്യും. 4 മുതൽ 6 മുട്ട വരെയാണ് ഈ കുണൂർ ഇടുന്നത്. 22 മുതൽ 28 ദിവസമാണ് ഇത് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. കുഞ്ഞ് വിരിഞ്ഞ് 8 മുതൽ 10 ആഴ്ച കൊണ്ടാണ് തൂവലുകൾ വന്ന് തുടങ്ങുന്നത്. ഈ ആഴ്ചയിൽ തന്നെ ഭക്ഷണം കുഞ്ഞ് കഴിക്കുന്നതാണ്. മാതാപിതാക്കൾ ഭക്ഷണം നൽകുന്നില്ല എന്ന് ബോധ്യപ്പെട്ടാൽ കുഞ്ഞുങ്ങളെ പുറത്തെടുത്ത് ഹാൻഡ് ഫീഡ് ഫോർമുല നൽകാവുന്നതാണ് നമ്മുടെ ഈ കുണൂർ ബേഡിന്. കുണൂറിന് മാത്രമല്ല, ഏത് ബേഡ് ആയിരുന്നാലും നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാവുന്നതാണ്. കുണൂർ പോലുള്ള കിളികൾക്കുള്ള ഹാൻഡ് ഫീഡിങ് ഫോർമുല അക്വേറിയം ഷോപ്പിലും അതേപോലെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ആരോഗ്യമുള്ള പക്ഷികൾ വേണം നിങ്ങൾ വാങ്ങി വളർത്താനായിട്ട്. അതുകൊണ്ട് തന്നെ തൂങ്ങി നിൽക്കുന്നതോ മൂക്കിൽ നിന്നും കണ്ണിൽ നിന്നും വെള്ളം വരുന്നതോ പിൻഭാഗത്ത് കാഷ്ടം പറ്റി പിടിച്ചിരിക്കുന്ന പക്ഷികളെ ഒന്നും വാങ്ങി വളർത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതൊക്കെ അസുഖമുള്ള പക്ഷികളാണ്. അതുകൊണ്ട് നിങ്ങൾ വാങ്ങി വളർത്തരുത്. ഏതെങ്കിലും നല്ല ബ്രീഡറിൻ്റെ വീട്ടിൽ പോയിട്ടോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു അസുഖം പോലും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ നിങ്ങൾ ആ ബേഡിനെ എടുക്കാവുന്നതാണ്. ഒരു കാരണവശാലും അസുഖമുള്ള ബേഡിനെ ഒന്നും എടുത്ത് വളർത്തരുത്. അത് നമ്മുടെ വീട്ടിൽ തന്നെ വേറെ ഏതെങ്കിലും ബേഡുകളുണ്ടെങ്കിൽ അതിനും പകർന്ന് അതും എല്ലാം കൂടെ തട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അസുഖമുള്ള ബേഡിനെ ഒന്നും എടുത്ത് വളർത്തരുത്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ അവിടുന്ന് നൈസിൽ എസ്കേപ്പ് ആയിക്കോണം. നിങ്ങൾ അവിടെ നിൽക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോഴും കുളിച്ചിട്ട് വേണം നിങ്ങളുടെ ബേഡ്സിൻ്റെ അടുത്തൊക്കെ പോകാനായിട്ട്. ചിലപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ചില ബാക്ടീരിയയൊക്കെ നമ്മുടെ ബോഡിയിലൊക്കെ
അഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും വീട് എടുക്കാൻ പോയിട്ട് അവിടെ നിന്ന് അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ വരുമ്പോൾ കുളിച്ചിട്ട് വേണം നിങ്ങളുടെ അരുമകളോടത്ത് പോകാനായിട്ട്. നിങ്ങളെ പക്ഷികളടുത്ത് പോകുമ്പോൾ തന്നെ കുളിച്ചിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ സൺകോണൂറിൻ്റെ ഒരു റിവ്യൂ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി അടുത്തൊരു നല്ലൊരു കിടിലം വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.